അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഗോൾഗൊണ്ട ഫോർട്ട് ഹൈദരാബാദാണ്. ഇതിന് മുമ്പത്തെ എപ്പിസോഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വ്യത്യസ്തമായ കുറേ വീഡിയോസ്, കുറേ ഐഡിയകൾ. ഇനി കാണാത്ത കുറേ കാഴ്ചകളിലേക്ക് പോകാം. എങ്ങനെയുണ്ട്? നമുക്ക് അതിൻ്റെ അടുത്ത കാഴ്ചകളിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇവിടെ ഒരു സംഭവമുണ്ട്. ആ സംഭവം എന്താണെന്ന് വെച്ചാൽ, തരമാത്തി മോസ്ക്, ഇതാണ് തരമാത്തി മോസ്ക് ഇൻ ഗോൾക്കൊണ്ട. അങ്ങോട്ടേക്ക് പോകുന്ന വഴിയാണ് അതിൽ രസം. ഇതെന്ത് രസമായിട്ട് പണിത് വച്ചിരിക്കുന്നതല്ലേ. അതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറി നോക്കാവേ. എന്തല്ലേ പൊട്ടിപ്പൊളിഞ്ഞ ആ പൗരാണികതയുടെ ആഡംബര്യം, അടിപൊളി. ഇനി നമുക്ക് ആ മോസ്കിലേക്ക് ഒന്ന് കടന്നു നോക്കാം എന്താണ് അവിടെ. മോസ്കിലേക്ക് പോകുന്ന വഴിക്ക് ഇങ്ങനെ കുറേ മിനാരങ്ങളുടെ സ്റ്റൈലിലുള്ള ആർച്ചുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കണ്ടോ ഒരു കാലഘട്ടത്തിൻ്റെ പ്രൗഢിയാണത്. ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല, പക്ഷെ നമ്മൾ ഇവിടെ നിന്നും മാക്സിമം ഭംഗിയായിട്ട് എടുക്കാൻ ശ്രമിക്കും. താലേ കിടുവല്ലേ നോക്കി കിടു കിട്ടില്ല പോലെ. ഫ്രെയിംസുകൾ വയ്ക്കാൻ തുടങ്ങിയ ഒരു രക്ഷയില്ലാതെ ഫ്രെയിംസ് വയ്ക്കാൻ പറ്റിയ സ്ഥലമുണ്ടത്. ഉള്ളിലേക്ക് നമുക്ക് പ്രവേശനമില്ല, പക്ഷേ നമ്മൾ മാക്സിമം ഒപ്പിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഒരു അടുത്ത ദൃശ്യം കാണാം. അങ്ങേയറ്റത്ത് കാണുന്ന കോട്ട മതിലാണ് കേട്ടോ, ഭംഗിയുള്ള കോട്ട മതിൽ. അതിഭയങ്കരമാണല്ലേ, അതിമനോഹരമാണല്ലേ. നമ്മൾ ഇതിപ്പോൾ എനിക്ക് തോന്നുന്നത് രണ്ട് 15th century ആയിരിക്കണം, 15th century to 18th century ഉണ്ടായിരുന്ന ഒരു ഇതാണ്. പക്ഷേ ഇതൊക്കെ നമ്മൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്, പരിപാലിക്കുന്നുണ്ട്, നമുക്ക് കാണാനായിട്ട് ഇതൊക്കെ അവശേഷിക്കുന്നുണ്ടെന്നുള്ളത് വലിയ സന്തോഷമാണ്. നമ്മൾ പോകുന്നു അടുത്തൊരു ഏരിയയിലേക്ക്. ഇങ്ങനെ നിലനിർത്തി പോരുന്നത് തന്നെയാണ് ഏറ്റവും വലിയ സ്റ്റാൻഡേർഡ് എന്നുള്ളത്. കാരണം ഇതൊക്കെ പകർന്ന് കിട്ടുക എന്ന് തന്നെ. ഭയങ്കര പാടാണ്. ചരിത്രമുറങ്ങുന്ന മണ്ണുകളിലൂടെ നമ്മളുടെ ഈ യാത്ര ഭംഗിയാവുന്നു എന്ന് വേണം പറയാൻ.
അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഇപ്പോൾ അവിടെ കണ്ടില്ലേ മോസ്കിൻ്റെ ആ അതിൻ്റെ വ്യൂ ഒന്ന് കാണാം. നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ഒന്ന് കയറണം. രസ ലൈറ്റ് വീണപ്പോൾ ഉള്ള ബ്യൂട്ടി ഉണ്ടാവും. അടിപൊളിയല്ലേ നോക്കി. ഇവിടെ പൊന്നു അതാ കൺസ്ട്രക്ഷൻ്റെ പ്രത്യേകതയാണ്. കടവാവലുകളുടെ ശബ്ദം ഉണ്ടോ ഉള്ളിൽ? കണ്ട കടവാവലുകളാണ്. ആ കല്ലുകൾ അടർന്ന് വീണതിൻ്റെ അവിടുത്തെ ഒരു ഭീകരത കണ്ടോ, ഇത്ര രസമല്ല ഇത്. പൊന്നു വാ, ഇതിൻ്റെ ഇടയിലൂടെയുള്ള ആ ഒരു ഇത് കണ്ടോ, എന്താ അത്. അവിടെ ഒരു പ്രാവ് തനിയിരിക്കുന്നുണ്ടോ. നമ്മളെ രസാണ്. തനിയെ ഈ വഴിക്കൂടെ പോകുമ്പോൾ ഇങ്ങോട്ടേക്ക് അധികം ഗസ്റ്റ് ഇല്ല, ഗസ്റ്റൊക്കെ അപ്പുറത്താണ്, ടൂറിസ്റ്റുകളൊക്കെ. അപ്പോൾ ഏതോ ഒരു പ്രേതഭവനത്തിൽ കൂടെ പോണ ഫീല്. ഏണ്ടേ കഥബാവലുകളുടെ സൗണ്ടാണത്. ഇതെല്ലാം നോക്കി എൻ്റെ ഒരു ഭംഗിയാണെങ്കിൽ രസം. ഇനി വേറെ രസം കാണിച്ചട്ടെ. കോട്ട എവിടെ നോക്കിയാൽ കാണാം. എനിക്ക് അതിന് അന്നത്തെ സമയത്തൊക്കെ കോട്ടവാസലിൽ ലൈറ്റ് തെളിഞ്ഞ മക്കളെ ഭംഗി എന്തായിരിക്കും നൈറ്റിൽ. ആണ്ടാ ഇനി നമ്മൾ ഇതിലൂടെ ഒരു തിരിച്ചു നടക്കും കേട്ടോ. അടുത്ത വിൻഡോയിലൂടെ നോക്കിയാലും കോട്ട കാണാം. അതാണ് ആ കൺസ്ട്രക്ഷൻ്റെ പ്രത്യേകത. രാജാവിനെ പോലെ നമ്മൾ നടക്കുന്നു. നൈസല്ലേ. അപ്പോൾ നമ്മൾ ഇനി ഇതിൻ്റെ ബാക്കിയുണ്ട്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ ഇതിൻ്റെ ബാക്കി കാണാം. കുറച്ചും കൂടി ദുരൂഹമായ ഏരിയകളിലൂടെയൊക്കെ നമ്മൾ സഞ്ചരിക്കാനുണ്ട്, ഒരു കിടിലോൽ കിടിലം പരിപാടിയായിട്ട്. ഓക്കെ, അപ്പോൾ മറക്കാതെ അടുത്ത എപ്പിസോഡ് കാണുക. നമ്മൾ പുതിയ പുതിയ യാത്രകളും പുതിയ പുതിയ ഡെസ്റ്റിനേഷൻസുമായി നമ്മൾ വരും, ഞാൻ വരും നിങ്ങൾക്കൊപ്പം. ഓക്കെ, ബൈ.